ഏതൊക്കെ ആംഗിളിൽ എങ്ങനെയൊക്കെ ഫോട്ടോ എടുത്താൽ അല്ലെങ്കിൽ എങ്ങനെയൊക്കെ വീഡിയോ എടുത്താൽ നല്ല ഫ്രെയിം കിട്ടുമെന്ന് അന്വേഷിക്കുന്നതിനിടയിൽ നമ്മളൊക്കെ പലപ്പോഴും നമ്മളെ ചുറ്റുമുള്ള മനോഹരമായ നമ്മുടെ പ്രകൃതിയെ കാണാണ്ട് പോകുന്നുണ്ട്. പലപ്പോഴും പല സാധനങ്ങളും നമ്മൾ കാണുന്നത് നമ്മുടെ ക്യാമറ കണ്ണിലൂടെ മാത്രമാണ്. സ്വന്തം കണ്ണ് വെറുതെ ഇരിക്കുക. എൻ്റെ കണ്ണും കൊണ്ട് ഞാൻ കുറേ നേരം കണ്ട പ്രകൃതിയുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ ഇത്. ഒരു മരം തനിയെ വളർന്ന ഒരു ബ്രിഡ്ജായിട്ട് മാറാന്നൊക്കെ പറഞ്ഞാൽ ഓ, പ്രകൃതി എന്ത് സംഭവമാണല്ലേ. ഇതും നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉള്ളതാട്ടോ. നമ്മുടെ നോർത്ത് ഈസ്റ്റിൽ മേഘാലയയിലുള്ളതാണ്. ഒരിക്കലെങ്കിലും വിസിറ്റ് ചെയ്തിരിക്കേണ്ട പ്ലേസ് ആട്ടോ ഇത്.